ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വെറൈറ്റി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. കപ്പ ബോണ്ട, അതാണ് ഈ ഒരു വിഭവത്തിൻ്റെ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു കൗതുകമാണല്ലേ. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എങ്കിൽ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ ഒരു ഐറ്റം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ പച്ചക്കപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് നമ്മുടെ മുണ്ടം പുഴുങ്ങുന്ന രീതിയിൽ നന്നായിട്ട് കൊത്തി നുറുക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല നൂറുള്ള കപ്പയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നൂറുള്ള കപ്പ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ടേസ്റ്റ്. ഇനി ഇതിപ്പോൾ നമുക്ക് മുണ്ടം പുഴുങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ ഈ കപ്പ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ആദ്യമേ തന്നെ കപ്പ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ ഈ ഒരു കപ്പയുടെ മുകളിൽ വെള്ളം നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ആ കപ്പ വേവിക്കുന്ന കൂടെ ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിതിലേക്ക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വേവുന്നോടം വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു മൂടയൊക്കെ വെച്ച് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കപ്പയുടെ അകത്തേക്കുള്ള ഫില്ലിംഗ് എന്ന് പറയുന്നത് ചമ്മന്തിയാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കാന്താരിമുളകാണ്. ഇച്ചിരി കാന്താരിമുളക് അധികം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇച്ചിരി എരിവ് അധികമായിട്ട് വേണം. പിന്നീട് ഒരു ചെറിയ കഷ്ണം പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള പച്ചമാങ്ങ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ടും ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ചമ്മന്തി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും മാങ്ങയും വെച്ചുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർത്ത് കളയാം. നമ്മുടെ കപ്പയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതിൻ്റെ ചൂടാറുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബോണ്ടയുടെ കോട്ടിംഗ് ആയിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു 200 ഗ്രാം മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് പാകത്തിന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ആദ്യമേ തന്നെ 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ 1 ഗ്ലാസ് മൊത്തത്തോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, പകുതി പകുതിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ബാക്കി പകുതി വെള്ളവും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ആ മുഴുവൻ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി ചിലപ്പോൾ ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ബാറ്ററി കറക്റ്റ് പരുവത്തിലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കട്ടകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് വരാം. പിന്നെ നമ്മുടെ ഈ ഒരു കപ്പ ബോണ്ട എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ടൈമിനൊക്കെ അനുസരിച്ചാണ് പറ്റത്തുള്ളൂ. കാരണം കപ്പ വേവിച്ച് അത് പിന്നെ ചതച്ചെടുക്കാനൊക്കെ ഒരു ഇച്ചിരി പാടാണ്. അത് കുറച്ച് ഓരോരുത്തരുടെ താല്പര്യത്തിനും സമയത്തിനൊക്കെ അനുസരിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് നമ്മുടെ ഈ ഒരു കപ്പ ബോണ്ട. ഇപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കപ്പയുടെ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒരു കല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കപ്പ ചതച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു സ്പൈസസ് ഒക്കെ പൊടിക്കുന്ന ആ ഒരു കല്ലില്ലേ, അതിൻ്റെ ആ ഇത് വെച്ചിട്ടാണ് ഞാൻ ചതച്ച് കൊടുക്കുന്നത്. ഇതുപോലൊരു കല്ലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചതച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ചതച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചതയ്ക്കുന്ന സമയത്ത് തരിതരിപ്പൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം.
നമ്മുടെ കപ്പയൊക്കെ ഞാനിവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഗോതമ്പ് മാവ് കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കപ്പയാണെന്ന് ഒരു മനുഷ്യനും പറയില്ല കേട്ടോ, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ കപ്പ ബോണ്ട ഞാനിവിടെ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ കപ്പ ബോണ്ട ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഏതൊരു വലുപ്പത്തിലാണോ അത്രയും അളവിൽ നമ്മൾ കപ്പ ഇതേപോലെ എടുത്ത് ആദ്യം ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈയുടെ അകത്ത് വെച്ച് ഈ ഒരു രീതിയിൽ അങ്ങ് പരത്തി കൊടുക്കാം. അതായത് നമ്മൾ ഈ ഒരു കോഴിക്കോട്ടയ്ക്കൊക്കെ നമ്മൾ മാവ് പരത്തി കൊടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചമ്മന്തിയുടെ ആ ഒരു മിക്സിംഗ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ടായിട്ട് വെച്ച് കൊടുക്കാം. പിന്നീട് ഇതേപോലെ ഇതിൻ്റെ മൂലകളൊക്കെ തമ്മിലങ്ങ് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കൈക്കകത്ത് വെച്ച് തന്നെ അങ്ങ് ഉരുട്ടി കൊടുത്താൽ മതിയാകും. ആദ്യം 1-2 എണ്ണമൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി പാടായിട്ട് തോന്നും, പിന്നെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നമ്മുടെ ഒരു കപ്പ ബോണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ ഫുൾ കപ്പ ബോണ്ടയും തയ്യാറായിട്ടുണ്ട്. എനിക്ക് മൊത്തം 1.5 കിലോ കപ്പ വെച്ചിട്ട് 20 എണ്ണമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു വലിപ്പത്തിൽ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അടുപ്പത്തേക്ക് ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു മാവിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കപ്പ ബോണ്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഞാനൊരു 3 എണ്ണമാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ കപ്പ ബോണ്ട ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ആ ഒരു മാവ് ആ കപ്പയിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു കപ്പയിലേക്ക് മൈദാമാവിൻ്റെ കോട്ടിങ് ശരിക്കും ആക്കി കൊടുത്തതിന് ശേഷം ആ ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കൈ കൊണ്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പം കപ്പയുടെ എല്ലാ ഭാഗത്തും മൈദാമാവിൻ്റെ ആ ഒരു കോട്ടിങ് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ഞാനിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒരു തവി ഉപയോഗിച്ച് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഈ പുറത്തേക്കുള്ള ആ കോട്ടിങ് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പം നമുക്കത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്ത് പാകത്തിന് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഞാനിതിപ്പം തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്ത് 2 വശവും ഒരേപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കപ്പ ബോണ്ട ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കളറിങ് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഒരുപാട് സമയം അടുപ്പത്ത് വെച്ച് കൊടുത്ത് മുരിച്ച് കളയുന്നൊന്നുമില്ല. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു 3 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്കി എല്ലാം കൂടി ഞാനൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഫുൾ കപ്പ ബോണ്ടയും ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചില ഐറ്റംസൊക്കെ വീട്ടിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ മുതിർന്നവരൊക്കെ പറയും അതിന് മധുരമാണ്, അല്ലെങ്കിൽ അതെനിക്കിഷ്ടമല്ല, കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അത് ഒഴിവാക്കി വിടാറാണ് പതിവ്. പക്ഷേ കപ്പ എന്ന് പറയുന്നത് ഒരുമാതിരി എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വിഭവം നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ 100% ഗ്യാരണ്ടി പറയുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ 4 മണി ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.